all, welcome back to channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മൈക്രോ ഗ്രീൻസ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയുമായാണ്. മൈക്രോ ഗ്രീൻ എഗ് ബുർജി. ഇത് തന്നെ നമുക്ക് ഡിഫറെൻറ്റ് ടേസ്റ്റിൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനൊരു സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. ഇവിടുന്ന് തന്നെ കൃഷി ചെയ്ത് വിളവെടുത്ത തക്കാളിയും മൈക്രോ ഗ്രീൻസും ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ബുർജി മിക്കവരും ഉണ്ടാക്കാറുള്ളതാണല്ലോ. ട്രഡീഷണൽ സ്റ്റൈൽ ഇതിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. ഞാൻ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ചെറുപയർ മൈക്രോ ഗ്രീൻ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടെ തക്കാളി ഡിഫറെൻറ്റ് ടൈപ്പും ഉണ്ട്. അതുപോലെ 4 മുട്ടയ്ക്ക് പാകത്തിനുള്ള കൂട്ടുകളാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി ഞാൻ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളിയും എടുത്തിട്ടുണ്ട് കുറച്ചധികം. തക്കാളിയുടെയൊക്കെ ടേസ്റ്റ് പുളിരസം അധികം ഇഷ്ടമില്ലാത്തവർ കുറച്ചെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റുകൾ, അല്ലെങ്കിൽ അത് ചതച്ചോ അരിഞ്ഞെടുത്തോ ഒക്കെ ട്രഡീഷണൽ സ്റ്റൈലിൽ ഉപയോഗിക്കാറുണ്ട്. ഞാനത് ചേർത്തിട്ടില്ല ഇവിടെ. അപ്പോൾ തയ്യാറാക്കുന്നതിനായി നമുക്ക് മുട്ട ഇങ്ങനെ പൊട്ടിച്ച് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഇട്ടാലും മതി. പക്ഷെ കുറച്ചും കൂടെ ഈസി ആയിരിക്കും ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. ഈ കൂട്ടിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ഉള്ളിയോളമാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി എപ്പോഴും കുറച്ച് കൂടുതൽ എടുക്കുന്നതാണ് നല്ലത്. കാരണം തക്കാളി കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് മധുരത്തിന് വേണ്ടിയിട്ട് ഉള്ളി അല്പം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടും. നമുക്ക് ഈ കൂട്ടിലേക്ക് മൈക്രോ ഗ്രീൻസ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ്. ഞാനിവിടെ പച്ചമുളക് എടുത്തിട്ടില്ല. സാധാരണ ട്രഡീഷണൽ സ്റ്റൈലിൽ പച്ചമുളക് ചേർക്കാറുണ്ട്. അതിന് പകരമായിട്ട് ഞാൻ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂണോളമാണ് എടുത്തിരിക്കുന്നത് മുളക് പൊടി. പിന്നെ അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതൊരു 1/2 ടീസ്പൂൺ. ഒപ്പം മഞ്ഞൾപ്പൊടിയുണ്ട് 1/2 ടീസ്പൂണ്. ഉപ്പും ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്യാം. പാൻ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. ടേസ്റ്റി ആകണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതാണ് നല്ലത്. മീഡിയം ഫ്ലെയിമിൽ നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് നേരം ലിഡ് ഉപയോഗിച്ച് മൂടി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇവിടെ ഇപ്പോൾ ഹാഫ് ബോയിൽഡായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അഡീഷണലായിട്ട് വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. തക്കാളിയുടെയും ഉള്ളിയുടെയും എല്ലാം വെള്ളം മതിയാവും ഇതിന് വേവാൻ വേണ്ടിയിട്ട്. നമുക്ക് ലിഡൊന്ന് മാറ്റിയതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. തക്കാളിയിലൊക്കെ നന്നായിട്ട് വെള്ളമുള്ളതുകൊണ്ട് അത് നമുക്ക് ഒന്നും കൂടി ഡ്രൈ ആക്കുന്നതിന് വേണ്ടി ലിഡ് ഒന്നും കൂടി അടച്ചു വെക്കാം. ഇപ്പോൾ കണ്ടോ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും ഡ്രൈ ആക്കി ഇടുന്നതിന് വേണ്ടി ലിഡ് അടച്ചു വയ്ക്കാതെ തന്നെ തുറന്ന് വെച്ച് ഇളക്കി ഉണക്കിയെടുക്കാം. ഉപ്പിൻ്റെ അളവ് നോക്കിയതിന് ശേഷം ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മൈക്രോ ഗ്രീൻ എഗ് ബുർജി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഈ ഡിഷ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ മാത്രമല്ല, ബ്രെഡ്, ചപ്പാത്തി, പൂരി ഏതിന് വേണമെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണിത്. നല്ലൊരു ടേസ്റ്റി ഹെൽത്തി ഡിഷാണിത്. ഇതുപോലെ നമ്മൾ മൈക്രോ ഗ്രീൻസ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പല ഡിഷസും ഉണ്ടാക്കാൻ പറ്റും. അതിലൊന്നാണ് ഇതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ബുർജി. പലതരം മൈക്രോ ഗ്രീൻസ് വെച്ച് നമുക്കിത് ചെയ്യാം. ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത് പയറ് കൊണ്ടാണ്. അത് നല്ല ടേസ്റ്റി തന്നെയാണ്. അതുപോലെ കടുക്, ഉലുവ ഇതെല്ലാം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. മൈക്രോ ഗ്രീൻസ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ള ഒരു വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരിക്കൽ കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം കാണാത്തവർക്ക് വേണ്ടി. ഇതുവരെ ട്രൈ ചെയ്യാത്തവർക്ക്, തുടക്കക്കാർക്കെല്ലാം ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാക്കി നോക്കുന്നവർ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ ശ്രമിക്കുക. മറ്റൊരു വിഷയമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.